ശ്രീത്ത് മലബാർ ടെക്കാനുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്വിഫ്റ്റ് പഴയ മോഡൽ സ്വിഫ്റ്റ് സ്റ്റിയറിംഗ് ബോക്സ് റാക്ക് ബുഷ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ ഒരു 5-6 മാസം മുന്നേ ചെയ്തത്. അപ്പോൾ ആ വീഡിയോ കണ്ടുകൊണ്ട് 2-3 കസ്റ്റമർ ഇതുപോലെ നമ്മൾ വർഷത്തിൽ പണിക്ക് വന്നിരുന്നു. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തിലെ ഒരു കസ്റ്റമർ നമ്മൾ വിളിച്ചു, ഇതുപോലെ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമോ ചോദിക്കണം വിളിച്ചു. അതിനുശേഷം അവർ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്ന് അപ്പോൾ രതീഷ് ചേട്ടനും ആനന്ദേട്ടനും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവർക്ക് ഒരു റൂം എടുത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം കുറേ ഡ്രൈവ് ഒക്കെ ചെയ്തുകൊണ്ട് ഭയങ്കര ടയർഡാണ് അവർ. അപ്പോൾ അങ്ങനെ ഒരു റൂമെല്ലാം എടുത്ത് കൊടുത്തിട്ട് റൂമിൽ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ആ വണ്ടി ഓട്ടി നോക്കിയപ്പോൾ റാക്ക് ബുഷ് കംപ്ലൈൻ്റ് ആണ്. റാക്ക് ബുഷ് നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലെ ഒരു രാത്രി പുറപ്പെട്ടിട്ട് ഇന്നിപ്പോൾ ഒരു ഉച്ചയോട് കൂടിയാണ് ഇവിടെ എത്തിയത്, കാസർഗോഡ് എത്തിയത്. കാരണം കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടേക്ക് റോഡിൻ്റെ പണി നടക്കുന്നത്. കാരണം എന്താ വളരെ സ്ലോ ആണ്, വണ്ടി വരാൻ വേണ്ടി പറ്റില്ല. റോഡ് കറക്റ്റ് റോഡില്ല, അതുകൊണ്ട് ഇത്രയും ലേറ്റായി. അപ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ അവർ തിരിക്കണം എന്നാണ് പറയുന്നത്, തിരിച്ചു പോകണമെന്ന്. പിന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യണം. ലേറ്റ് നാരായണന് ലീവാണെന്ന് പറഞ്ഞ്, ലീവാണെങ്കിലും ഇന്നലെ ഒരു ദൂരത്തുനിന്ന് വന്നത് കൊണ്ട് തുറന്നിട്ട് ചെയ്തു തരാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വന്നോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിംഗ് ബോക്സ് ആയിട്ട് നമ്മൾ റാക്ക് ബോക്സ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഇതുവരെ കാണിച്ചില്ല. അപ്പോൾ ഈ വീഡിയോ ഇതിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി നോക്കാം. കാരണം വെച്ചാൽ നമ്മൾ ലേറ്റ് പോയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് ബോക്സ് അയച്ചിട്ടുണ്ട്. അപ്പോൾ റാക്ക് ബുഷ് ഞാൻ കാണിച്ചു തരാം ഇളകുന്നത്. റാക്ക് ബുഷ് ഇതിനകത്ത് കിടന്ന് വെച്ചാൽ അങ്ങനെ ഇളകുന്നുണ്ട്, കാണുന്നുണ്ടോ അറിയില്ല. അപ്പോൾ നമുക്ക് ഫുള്ള് പീസാക്കിയിട്ട് നമുക്ക് ലെയ്ത്തിലേക്ക് കൊണ്ടുപോകണം. നമ്മൾ സ്റ്റിയറിംഗ് ബോക്സ് ഫുള്ള് അയച്ച് പീസാക്കാം. അപ്പോൾ നമ്മൾ ലെയ്ത്തിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ലെയ്ത്ത് ഏകദേശം എത്താറായി. ലെയ്ത്ത് തുറന്നിട്ടില്ല. അപ്പോൾ ഇതാണ് റാക്ക് ബുഷ് ഉണ്ടാക്കുന്ന നൈലോണിൻ്റെ ബുഷ്. ഇത് ഹോൾസ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പുറം ഭാഗം ഇന്നറും ഔട്ടറും കറക്റ്റ് കട്ട് ചെയ്തെടുത്തിട്ട് റാക്ക് കയറുന്ന രീതിയിൽ ആക്കണം. ഫസ്റ്റ് നമ്മൾ പുറം ഭാഗം റെഡിയാക്കിയതിന് ശേഷം നമുക്ക് സ്റ്റിയറിംഗ് ബോക്സിൻ്റെ കേസിനകത്തേക്ക് ബുഷ് അടിച്ചിറക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ ഉൾഭാഗം ഇന്നർ നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്. പുറം ഭാഗത്തെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഈ ബുഷ് എടുത്തിട്ട് നമുക്ക് ആ കേസിലേക്ക് അടിച്ച് കയറ്റണം. ശേഷം അതിന് ഇന്നർ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബുഷ് ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിംഗ് ബോക്സ് അയച്ചാൽ എന്തായാലും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ ബാലൻസോടെ ബുഷ് മസ്റ്റായിട്ടും ചേഞ്ച് ചെയ്യുക. കാരണം അല്ലാതെ നമുക്ക് റിപ്പയർ ചെയ്യാൻ വേണ്ടി മാറ്റാൻ വേണ്ടിയിട്ട് ഇച്ചിരി പാടാണ്. ബോൾട്ട് അയക്കാൻ വേണ്ടിയിട്ട് ചില വണ്ടിയിൽ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അയക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ അത്രയും ഇപ്പോൾ ചെയ്യുന്നത് അത്രയും നല്ലതാണ്. ബുഷിന് ചെറിയ പൈസയേ ഉള്ളൂ, 200 രൂപേൻ്റെ ഉള്ളിൽ ബുഷിന് പൈസയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാലൻസിലാണ്ട് ബുഷ് നമുക്ക് മാറ്റാം.
ബോക്സ് മൊത്തത്തിൽ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് ബോക്സ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് വണ്ടി ഓട്ടി നോക്കി അലൈൻമെൻറ്റ് ചെയ്ത് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരന്ന് രാത്രിയായി പോകാൻ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അവർ ഹാപ്പിയാണ്, വണ്ടി വർക്കൊക്കെ ഓക്കെയാണ്. അപ്പോൾ അവർ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, നാട്ടിലെത്തി എൻ്റെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടീച്ചറിനെ അതിനകത്ത് കാണുമെങ്കിൽ ഒരു ഹായ് കൊടുക്കുന്നത്. അപ്പം അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോ കാണാനായിരിക്കും. ബൈ.